ഹാർട്ട് സൗണ്ട് എന്ന് പറയുമ്പം ഹാർട്ട് സൗണ്ട് എന്ന് പറഞ്ഞാൽ ഹാർട്ടിൻ്റെ ശബ്ദം. അതായത് S1 S2 S3 S4 എന്ന് പറഞ്ഞ 4 സൗണ്ട് ഹാർട്ടിനുണ്ട്. അപ്പം നമ്മൾ S1 സൗണ്ട് എന്താണ്? നമ്മുടെ S1 സൗണ്ട് എന്ന് AV വാൽവ് ക്ലോസ് ചെയ്യുമ്പോൾ കേൾക്കുന്ന സൗണ്ടാണ്. AV വാൽവ് ക്ലോസ് ചെയ്യുമ്പോൾ ഉള്ള സൗണ്ട്. എന്താണ് AV വാൽവ്? AV വാൽവ് ഏതൊക്കെയാണ്? AV വാൽവ് എന്ന് പറയുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡ് ട്രൈകാസ്പിഡ് വാൽവും ലെഫ്റ്റ് സൈഡ് ബൈകാസ്പിഡ് വാൽവും ഉണ്ട്. ഇത് ക്ലോസ് ചെയ്യുന്ന സമയത്തുള്ള സൗണ്ടാണ് S1 സൗണ്ട്. ഇതിന് ഏത് സൗണ്ടാണ്? ലബ്. നമ്മൾ ഹാർട്ട് സൗണ്ട് കേട്ടിട്ടില്ല, ലബ് ഡബ്ബാണ്. അപ്പോൾ ഇതിൽ ലബ് എന്ന് പറഞ്ഞ സൗണ്ടാണ് S1 സൗണ്ട്. ഇനി S2 സൗണ്ട്. എന്താണ് S2 എന്ന് പറയുമ്പോൾ സെമി ലൂണാർ വാൽവ് ക്ലോസ് ചെയ്യുമ്പോൾ ഉള്ള സൗണ്ടാണ്. സെമി ലൂണാർ വാൽവ് ഏതൊക്കെയാണ്? നമ്മുടെ പൾമണറി വാൽവും നമ്മുടെ അയോട്ടിക് വാൽവും ക്ലോസ് ചെയ്യുമ്പോൾ കേൾക്കുന്ന സൗണ്ടാണ് S2 സൗണ്ട്. ഇതിൻ്റെ സൗണ്ട് ഏതാണ്? ഡബ്ബ്. അതായത് നമ്മൾ ഹാർട്ട് സൗണ്ട് ലബ് ഡബ്ബ്. ഇതിൽ ഡബ്ബ് എന്ന് പറഞ്ഞ സൗണ്ടാണ് S2ൻ്റേത്. ഇനി S3 എന്ന് പറഞ്ഞാൽ എന്താണ്? S3 എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ പറയുന്ന S3 സൗണ്ടിന് നമ്മൾ പറയുന്ന പേര് വെൻട്രിക്കുലാർ ഗല്ലൂപ്പ് എന്നാണ്. വെൻട്രിക്കുലാർ ഗല്ലൂപ്പ്, അതായത് വെൻട്രിക്കുലാർ കോൺട്രാക്ഷൻ നടക്കുന്നു. അതായത് ഇവിടെ അബ്നോർമലായിട്ട് വെൻട്രിക്കുലാർ ഋതങ്ങൾ ഉണ്ടാകും, അബ്നോർമൽ ഋതം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിനെ വെൻട്രിക്കുലാർ ഗല്ലൂപ്പ് അല്ലെങ്കിൽ S3 സൗണ്ട് എന്ന് പറയുന്നു. എന്താണ് S4 സൗണ്ട്? S4 സൗണ്ടിന് നമ്മൾ പറയുന്ന പേര് ഏട്രിയൽ ഗല്ലൂപ്പ്. ഇവിടെ ഏട്രിയൽ കോൺട്രാക്ഷൻ നടക്കുന്നു. പക്ഷേ ഇത് അബ്നോർമൽ സൗണ്ടാണ്. ഇതിൽ നമ്മുടെ ഏട്രിയത്തിൽ നിന്ന് വെൻട്രിക്കിളിലോട്ട് ബ്ലഡ് പോകുന്നില്ല, ഏട്രിയത്തിൽ തന്നെ കെട്ടിക്കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു അബ്നോർമൽ സൗണ്ടാണ്. S3 S4 എന്ന് പറഞ്ഞാൽ എന്താണ്? അബ്നോർമൽ സൗണ്ടാണ്. നമ്മൾ സാധാരണ സൗണ്ട് ലബ്ഡപ്പാണ്, അത് S1 S2 ആണ്. S3 S4 അബ്നോർമൽ സൗണ്ടാണ്. താങ്ക് യു.